വിധം ഒന്ന് തുമ്മാവോ? അയ്യോ അത് പറയരുത്. കാരണം അത് എനിക്കിട്ട് കിട്ടി. ഇന്ന് പോകുമ്പോഴേ അണ്ണൻ പറഞ്ഞു വിടുന്നത് നീ അവിടെ പോയി തുമ്മരുത്. ഇതൊക്കെ ഫസ്റ്റ് ഈ തുമ്മലിന്റെ സൗണ്ടൊക്കെ കേട്ടപ്പോൾ ഇവര് അങ്ങോട്ടും ഇങ്ങോട്ടും സൗണ്ട് ഞാൻ തുമ്മലാട്ടോ. കയ്യിൽ നിന്ന് കാൽ നീട്ടാത്ത വിധം ഫിനിഷ് ചെയ്യാത്ത വിധം സ്പൂണിൽ നിന്നും ബോൾ താഴെ വീഴാതെ നടന്നു ചെന്ന് പ്രതീക്ഷ ഒരു പ്രാവശ്യം കൂടെ സാറ് അത് ആ സൗണ്ട് ഒന്ന് തുമ്മിയത് എന്തായിരുന്നു എന്തായിരുന്നു തുമ്മിയതാ സാർ.